take some free time. Let's react to some videos. Welcome to TF Reacts. അപ്പോൾ നമ്മൾ ഫൈനലി സബ് 6 ഞാൻ ആദ്യം സബ് 6 എന്നായിരുന്നു വായിച്ചുകൊണ്ടിരുന്നത്. പിന്നെയാണ് എനിക്ക് മനസ്സിലായത് സബർ എന്നാണ്. ഓക്കെ, അപ്പോൾ സബർ എന്ന ലിൽ പയ്യൻ്റെ ലേറ്റസ്റ്റ് ആയിട്ട് ഇറങ്ങിയ ആൽബം ഇത് ആക്ച്വലി ഇന്നലെ അല്ല, എനിക്കത് മെനങ്ങാന്ന് രാത്രി എന്തോ ഇറങ്ങിയാന്ന് തോന്നുന്നു. സോ അപ്പോൾ ഞാൻ ആൽബം കേട്ടില്ല. ഞാൻ ഇൻട്രോ കേട്ടിട്ട് ഞാൻ വിചാരിച്ചു എന്തിനാ ലൈക്ക് ഫസ്റ്റ് ടൈം കേൾക്കുമ്പോൾ അത് റിയാക്ഷൻ വീഡിയോ ആയിട്ട് തന്നെ പോസ്റ്റ് ചെയ്യാം എന്ന് ഞാൻ വിചാരിച്ചു. സോ യെസ്, നമുക്ക് പിന്നെ ഹിപ്പ് ഹോപ്പാണ് ഇത്, റാപ്പ് ആൽബമാണ്. ലൈക്ക് എനിക്ക് പ്രൊഡോമിനൻ്റ്ലി റാപ്പ് ആൽബം പിന്നെ ലിൽ പയ്യനുണ്ട്, ഇടയ്ക്ക് മെലഡിയൊക്കെ വരാം. ബട്ട് കുറേ പോസിങ് ഉണ്ടാവും. ഒരു മെലഡി വീഡിയോ റിയാക്ട് ചെയ്യുമ്പോൾ ഓക്കെ, ഒരുപാട് പോസ് ചെയ്യേണ്ട ആവശ്യമില്ല, ഒരുപാട് ബ്രേക്ക് ഡൗൺ ചെയ്യേണ്ട കാര്യമില്ല. പക്ഷേ ഇതിൽ എനിക്ക് എന്തെങ്കിലും ക്യാച്ച് ചെയ്യാൻ പറ്റുന്ന ഹിപ്പ് ഹോപ്പാണ്. ലൈക്ക് ഒരുപാട് ലിറിക്കൽ വേർഡ് പ്ലേസ് ഒക്കെ കാണാം. അപ്പം എനിക്ക് എല്ലാം ക്യാച്ച് ചെയ്യാൻ പറ്റണമെന്നില്ല, പക്ഷേ ക്യാച്ച് ചെയ്യുന്ന സാധനങ്ങളാണെങ്കിൽ ഐ വിൽ പോസ് ആൻഡ് ഐ മൈ ബി പോസിങ് എ ലോട്ട് ഈ ഒരു റിയാക്ഷൻ. ഇപ്പോൾ പോസിങ് പാട്ടിൻ്റെ ഇടയ്ക്ക് ഇഷ്ടമല്ലാത്ത ആൾക്കാരാണെങ്കിൽ കാണണമെന്നില്ല. പക്ഷേ ഞാൻ ഇത് റിയാക്റ്റും ബ്രേക്ക് ഡൗൺ ചെയ്യാനൊക്കെ ഓരോന്ന് പോയിന്റ് ചെയ്യുന്നൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ കണ്ടോളൂ. ഓക്കെ, വിതൗട്ട് ഫർദർ അഡ്യൂ നമുക്ക് സബർ പ്ലേ ആൻഡ് യെസ്, ഇൻട്രോ ബൈ ലിൽ പയ്യൻ ആൻഡ് അശ്വിൻ. സബറിൻ്റെ ആയം തന്നെ കാണിക്കുന്നത് ലിൽ പയ്യൻ. പുള്ളിയുടെ പേര് സബർ എന്നാണ് ലിൽ പയ്യൻ്റെ ശരിക്കുള്ള പേര്. അപ്പോൾ സബർ എവിടം പേര് എത്തി എന്നുള്ളതിൻ്റെ ഒരു അടയാളമാണ് തുടക്കം കാണിച്ച പയ്യെന്ന് ക്രൗഡ് ചീർ ചെയ്യുന്നത്. ദാറ്റ് ഷോസ് വെയർ ഹീ ഈസ് റൈറ്റ് നൗ, എവിടെ എത്തി എന്നുള്ളത്. എന്ത് സൗണ്ടാന്ന് മനസ്സിലാവുന്നില്ല കേസ്. ഐ നോ ദ സാമ്പിൾ. അയ്യോ, ഈ സാമ്പിൾ ഏതായിരുന്നു? എനിക്ക് കിട്ടുന്നത് ഗൈസ്, ഇത് സാമ്പിൾ ഏതാന്ന് നിങ്ങൾക്ക് പിടികിട്ടെങ്കിൽ ഒന്ന് കമന്റ്സിൽ മെൻഷൻ ചെയ്യും. എനിക്ക് അതൊക്കെ വർക്ക് ആവുന്നില്ല. ഓക്കെ, സോറി ഫോർ ദ വെയിറ്റ്, സോറി ഫോർ ദ ലേറ്റ്, മനസ്സിലെ ഭാരം അത് ഹെവി വെയിറ്റ്. Why you wanna hate? Why you wanna hate? Why you still a taram? Padachonda fate. Sorry for the wait, sorry for the late. Manasile param, adi heavy weight. Why you wanna hate? Why you wanna hate? Cheru why you still a taram? Padachonda fate. Ennoda arunum chodikelle. He is talking about the album. Why you late? Why the hate? Manase heavy weight. Adana. So yeah. ജീവിതം മാറിയത റേഡിക്കല്, കുത്തിയിരുന്നു ഞാൻ മൂലക്കല്, ഇന്നീ കുടുംബത്തിൻ മൂലക്കല്ല്, വെറുപ്പൊന്നും സമ്പാദിക്കല്ലേ, കുത്തുവാക്കൊന്നും വേടി. ഹിസ് ലൈഫ് ചേഞ്ച് റാഡിക്കലി. അതാ പറയുന്നത്, ജീവിതം മാറി റാഡിക്കല്. പിന്നെ ഇപ്പോ അവൻ കുടുംബത്തിന്റെ മൂലക്കല്ല്. മരിച്ചിട്ട് വേണ്ട ഇവിടെ ഞാനുള്ള പെണ്ണെ തുടങ്ങിക്കോ എനിക്കുള്ള പൂവെക്കല്ലേ, എനിക്കറിയില്ല ശൂന്നക്കല്ലേ, അങ്ങനെ പോയി പല പൂമക്കള്, എന്നിപ്പോൾ അവൻ പൂവ് ചൂടിക്കല്ലേ, ഡയബോളിക്കല്ല സ്നേഹം കാണിക്കല്ലേ, എനിക്കെന്ത് പോവാധിക്ഷേപം, ഞാൻ അപ്പന്റെ ലെജൻഡറി നിക്ഷേപം, തലമുറ സ്വത്തൊന്നുമില്ലാത്തോണ്ട് പട്ടിപ്പണി എടുത്ത് ഞാൻ കൊടുത്തത് മഹാലാഭം. ഡാം ഇറിക്കല് കൊണക്കല് പറിക്കല്, ചിരിക്കല് പഠിക്കല് കൊണക്കല്. സോറി ഫോർ ദ വെയിറ്റ്, സോറി ഫോർ ദ ലേറ്റ്, മനസ്സിലെ ഭാരം അത് ഹെവി വെയിറ്റ്. Why you wanna hate? Why you wanna hate? Why you still a taram? Padachonda fate. Sorry for the wait, sorry for the late, മനസ്സിലെ ഭാരം അത് ഹെവി വെയിറ്റ്. Why you wanna hate? Why you wanna hate? Cheru why you still a taram? Padachonda fate. വാ മക്കളൊക്കെ ഇരിക്കന്റെ നീച്ചേ, പയ്യൻ പറഞ്ഞേര കാര്യം അത് ക്ലീശേ, കുറെ പാട്ടിലൊക്കെ പറഞ്ഞുണ്ട് പക്ഷേ എന്റെ കാര്യം പറയാൻ എന്തിനാശയം. അന്ന് എനിക്കൊട്ട് മുളച്ചില്ല മീശേ, തിങ്ങി നിറഞ്ഞിട്ടില്ല അപ്പന്റെ കീശേ, വീട് കടത്തിലാണെങ്കിൽ എന്നെ പഠിപ്പിക്കാൻ കൊണ്ടോയി പള്ളിക്കൂടം പാശ്ചാത്യ ഭാഷേ.
I still remember that 500 നോട്ട് എന്റെ യപ്പന്റെ കോട്ടി നല്ല ഷർട്ടിന്റെ പോക്കറ്റ് അത് വേടിച്ച് ഞാൻ പോയത് പാക്കിനല്ല പാട്ട് റെക്കോർഡ് പാട്ടിറക്കാൻ ആദ്യ പാട്ട് മിക്സിന്റെ കാശ് എങ്ങനെ ഉണ്ടാക്കി നീ പോയി ലഞ്ച് ഡിന്നർ രാത്രി കാറ്ററിംഗ് എന്റെ നയിപ്പത് തീരാത്ത ബാറ്ററി നാളെ നീ മരിച്ചാലും സാറ്റിസ്ഫൈ പയ്യൻ ആ, പാട്ടല്ല എഴുതുന്നത് ജീവിതമാണ് എന്ന് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. ആൻഡ് ഈസ് ടോക്കിംഗ് അബൌട്ട് ഹിസ് ലൈഫ് റൈറ്റ് നൗ. ഈസ് ടോക്കിംഗ് അബൌട്ട് ഹൗ ഹീ കെയിം ഇവിടം വരെ എങ്ങനെ എത്തി എന്നുള്ളതാണ് പറയുന്നത്. ആൻഡ് സ്വതസിദ്ധമായ ലിൽ പയ്യൻ ഫ്ലോയിലും ശൈലിയിലും വേർഡ് പ്ലേയിലും ലൈക്ക് ട്രേഡ് മാർക്ക് ലിൽ പയ്യൻ ത്രൂ ഔട്ട് ദ സോങ്. ഓക്കെ, ഇത് എനിക്ക് തുടക്കം തന്നെ ഇഷ്ടപ്പെട്ടു തുടങ്ങി. ബാറ്ററി ചുളുങ്ങിയ ജീവിതം തേച്ചു ഞാൻ ഇസ്തിരി പിന്നെ മൂടി പിടിപ്പിച്ച മേസ്തിരി വേവോളം കാത്തിലെ കുറച്ചുകൂടി കാത്തിരി പാട്ടെല്ലാം പിന്നാലെ വരുന്നുണ്ട് കിടന്നോ നീ പാവിരി ഇതാ സബറിന്റെ ഇൻട്രോ കേൾക്കുമ്പോ വേണം എനിക്കിന്ന് സൈലൻസ് പിൻഡ്രോപ്പ് ഉള്ള കാര്യങ്ങൾ ഉള്ളത് പോലെ ഇതാണ് സബറിന്റെ ലിൽപ്പൈന്റെ ഇൻട്രോ. എനിക്ക് വേണം സൈലൻസ് പിൻഡ്രോപ്പ്. അയ്യോ, അത് വന്ന രീതി ദാറ്റ് ഇസ് അമേസിങ്. ദാറ്റ് വാസ് എ റിയലി ഗുഡ് റൈമിങ്. എന്നെ പറഞ്ഞിട്ട് കാട്ടില്ല തന്തല്ല സിൻഡ്രോം ഇതാ സബറിന്റെ ഇൻട്രോ കേൾക്കുമ്പോ വേണം എനിക്കിന്ന് സൈലൻസ് പിൻഡ്രോപ്പ് ലീ സ്ട്രീം സോങ് ആൽബത്തിലെ ഇത് കാരണം ഇവർക്ക് എന്ത് കോപ്പിലെ ഹിപ്പ് ഹോപ്പ് അശ്വിൻ ഓൺ ദ ബീറ്റ്. അശ്വിൻ, യു ആർ എ ലെജൻഡ് ബ്രോ. Sorry for the wait, sorry for the late മനസ്സിലെ ഭാരം അത് ഹെവി വെയിറ്റ് Why you wanna hate, why you wanna hate വയസ്സിലെ താരം പടച്ചോന്റെ ഫേറ്റ് Sorry for the wait, sorry for the late മനസ്സിലെ ഭാരം അത് ഹെവി വെയിറ്റ് Why you wanna hate, why you wanna hate ചെറു വയസ്സിലെ താരം പടച്ചോന്റെ ഫേറ്റ്. സെക്കൻഡ് സോങ് വല്ലാഹി, അതും ലിൽ പയ്യൻ ആൻഡ് അശ്വിൻ. അപ്പോൾ ഇത് സോഫാർ ലിൽ പയ്യൻ അശ്വിൻ കൊളാബ് ആണ് ഈ ഒരു പാട്ടെന്ന് പറയുന്നത് മോസ്റ്റ്ലി. ഓക്കെ, അപ്പോൾ വേറെ ഫീച്ചറിംഗ് ഒന്നും ഇല്ലെന്ന് തോന്നുന്നു. ഞാൻ വെച്ച് കുറച്ച് ഫീച്ചറിംഗ് ഒക്കെ ഉണ്ടാവുന്നു. ബട്ട് യെസ്, സെക്കൻഡ് സോങ് വല്ലാഹിയിലേക്ക് നമ്മൾ പോവുകയാണ്. ആൻഡ് ഫസ്റ്റ് സോങ്ങിൽ തന്നെ ലിൽ പയ്യൻ പറഞ്ഞു പുള്ളിയുടെ കഥ, ഹൗ ഹി came from here and how he is the legendary നിക്ഷേപം of his father. Show me how something is perfect. That's alright for now. Yeah, for now. യോ എങ്ങനെ കുറ്റപ്പെടുത്തും ഞാൻ ഇന്നെന്റെ ജീവിതം 22 വയസ്സ് ഉണ്ടാക്കി കൂട്ടിയിലെ ഞാൻ ഇന്ന് കിരീടം ഈ വിധം നിങ്ങൾ കേൾക്കുന്നതൊക്കെ എന്റെ ജീവിതം വല്ലാഹി പയ്യന്റെ ഗീതം. ഓക്കെ, ഇത് കുറച്ചും കൂടെ ഒരു UK ഡ്രിൽ ടൈപ്പ് ഫ്ലോ, ആ ഒരു ബീറ്റും ഫ്ലോയും ഒക്കെ ഉണ്ട്. ബട്ട് യെസ്, നമുക്കറിയാം ലിൽ പയ്യൻ ആ ടൈപ്പ് ഫ്ലോ തകർക്കും. എടുത്ത മരുന്നൊക്കെ പോലെ 3 നേരം അതിലൊന്നു വീതം ഏത് എന്റെ ഗീതം വേണമെങ്കിൽ കൊണ്ട് തവിഹിതം ഒരൊറ്റ പെണ്ണ് മതി അത് ചെറുപ്പത്തിൽ ഞാൻ എടുത്ത ശബ്ദം മനസ്സിൽ ഉറച്ച ശബ്ദമാണിത് കാരണം പോയില്ല വിഹിതം I got my standards അത് മേപ്പെട്ട് പടി എന്റെ സംഗീതം എന്തുട്ട് മലബാർ എന്ത് പെരിയാർ എന്തുട്ട് തിരുവിതാംകൂർ ജീവിതം അറിയുന്ന പാട്ട് കൊടുത്ത് മനുഷ്യ മനസ്സിൽ കയറി എനിക്ക് നിറയ ഇവിടെ ചിലർക്ക് എന്നോടുള്ള വെറുപ്പത് ഏറെ കാരണം അവര് കൊതിച്ച ജീവിതം ഞാനിന്ന് ജീവിക്കല്ലെന്നേര് പുറത്തേക്ക് ഇറങ്ങി കണ്ണൊന്ന് തുറന്ന് മക്കള് ഭാരമൊക്കെ പേര് തണുത്ത മെത്ത ഈ കിടന്ന് കിണി കടുമേത്ത് പറ്റട്ടെ ഈ ചെറ് ഞാനൊന്നും രക്ഷപ്പെടില്ല എന്ന് പറഞ്ഞതല്ലെന്ന് എന്റെ ടീച്ചർ ഇന്നിപ്പോ ടീച്ചറിന്റെ ഫോണ് തുറന്ന യൂട്യൂബിൽ ഈ ചെക്കന്റെ പേര്. യെസ്, അതായത് അൾട്ടിമേറ്റ് സക്സസ്. നീ ഒന്നും നന്നാവത്തില്ലെന്ന് പറഞ്ഞത് ടീച്ചർ, പക്ഷെ ആ ടീച്ചർ ഇന്ന് യൂട്യൂബ് പറഞ്ഞ ചെക്കന്റെ പയ്യന്റെ ഫീച്ചർ. ഞാനല്ലേ പിന്നാരാ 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 പറ പിന്നാരാ ഞാനെന്നെ തുടങ്ങി വെച്ചത് ഞാനെന്നെ ഒടുക്കാം പണ്ടൊക്കെ ചെലച്ച നായിന്റെ മക്കളുന്നുണ്ടെങ്കിൽ പുറത്ത് കടക്ക രണ്ടക്കം കൊതിച്ച കാലൊക്കെ കഴിഞ്ഞു ഇന്നിപ്പോ പത്തക്കം കൊതിക്ക പതക്കം കൊടുക്ക വന്നൊന്ന് നോക്കിക്കോ തടുക്കാൻ ഞാൻ എന്റെ ജീവിതം പറയും വീണ്ടും ഇനി റെഡി ആയിക്കോ ചടക്കാൻ ചടപ്പ് തോന്നാത്ത മക്കളൊക്കെ ഉണ്ടെങ്കിൽ കുറിച്ച് വെച്ചത് പഠിക്കാൻ മടുപ്പത് എനിക്ക് തോന്നുമ്പോ ചിന്തിക്ക പാട്ടിന്റെ എഴുത്ത് തിരുത്താൻ ക്ഷമിക്ക് ഒരേപോലെയൊക്കെ തോന്നുന്നുണ്ടെ നിങ്ങൾക്ക് മൂലക്ക് കെടുക്കോ. Bismi. Okay, I was not ready for this.
അയ്യോ എനിക്ക് ഭയങ്കര ലൈക്ക് എൻ്റെ മോസ്റ്റ് ഫേവറേറ്റ് ലിൽ പൈൻ പാട്ട് എന്ന് വേണമെങ്കിൽ പറയാം ബിസ്മി എന്നുള്ള പാട്ട്. ഓക്കെ ഓക്കെ ഐ എം നോട്ട് റെഡി. ഐ എം ട്രൈ ടു ലെറ്റ്സ് ബി റെഡി. തോന്നാത്ത മക്കളൊക്കെ ഉണ്ടെങ്കിൽ കുറിച്ച് വെച്ചത് പഠിക്കാൻ മടുപ്പത് എനിക്ക് തോന്നുമ്പോ ചിന്തിക്കാൻ പാട്ടിന്റെ എഴുത്ത് തിരുത്താൻ ക്ഷമിക്ക് ഒരേപോലെയൊക്കെ തോന്നുന്നുണ്ടെ നിങ്ങൾക്ക് മൂലക്ക് കെടുക്കും. അശ്വിൻ ലെജൻഡറി ബീറ്റ്. അശ്വിൻ്റെ ഏറ്റവും ലെജൻഡറി ബീറ്റ് ഇതാണെന്ന് ഞാൻ പറയും. യോ ഇന്നലെ എന്റെ ഉപ്പ വിളിച്ചെന്നെ അഭിനന്ദിച്ചു. ഈ ചെറു പ്രായത്തിൽ ഇത്തിരി മണ്ണ് നീ മേടിച്ചില്ലേ മോനെ ഞാൻ സമ്മതിച്ചു. കേട്ടപ്പോ തന്നെ എന്റെ കണ്ണുകൾ അടച്ച് മനസ്സിൽ ഉപ്പാനെ കെട്ടിപ്പിടിച്ചു. മനസ്സിന്റെ ഉള്ളിലെ പൊട്ടിക്കരച്ചില് പൊട്ടിച്ചിരിയാക്കി മാറ്റി പിടിച്ചു. ഈ ചെറു പ്രായത്തിൽ കുടുംബം വിട്ട് ഞാൻ പണിയെടുത്തപ്പോ പച്ച പിടിച്ചു. പച്ച വലിച്ചാലും പച്ചക്ക് പറഞ്ഞ വരികൾ കൊണ്ട് പണി പഠിച്ചു. പടച്ചോൻ തന്നൊരു കാല കഴിവില് മല മുകളിൽ കൊടി വിരിച്ചു. ഉള്ളിലെ സങ്കടം വരിക്ക് ഞാൻ ഇട്ട് കൊടുത്തപ്പം മിഴി നിറച്ചു. എന്റെ കൂടെ നടക്കണ ചെങ്ങായിമാരൊക്കെ മരണം വരെ ഞാൻ നോക്കും. കാര്യം ഒരു ഗതി പരഗതിയില്ലാത്തപ്പോ തോളത്ത് കൈയിട്ട പോക്കും. നാളെ ഈ പറയുന്ന ഞാൻ മരണപ്പെട്ടാലും പടച്ചോ നിങ്ങളെ കാക്കും. എന്നെ നൊന്ത് പ്രസവിച്ച പൊന്നാരൻ്റെ ഉമ്മാനെ രാജകുമാരിയായി നോക്കും. എങ്ങനെ കുറ്റപ്പെടുത്തും ഞാൻ ഇന്നെന്റെ ജീവിതം. 22 വയസ്സ് ഉണ്ടാക്കി കൂട്ടില്ല ഞാൻ ഇന്ന് കിരീടം ഈ വിധം. നിങ്ങൾ കേൾക്കുന്നതൊക്കെ എന്റെ ജീവിതം വല്ലാഹി പയ്യന്റെ ഗീതം. എടുത്ത മരുന്നൊക്കെ പോലെ 3 നേരം അതിലൊന്ന് വീതം. ഏത് എന്റെയൊക്കെ ഗീതം വേണമെങ്കിൽ കൊണ്ടുത്ത വിഹിതം. ഒരൊറ്റ പെണ്ണ് മതി അത് ചെറുപ്പത്തിൽ ഞാൻ എടുത്ത ശബ്ദം. മനസ്സിൽ ഉറച്ച ശബ്ദം. ഓക്കെ നൗ ഈ ബിസ്മിയുടെ ബീറ്റിൽ വല്ലാഹിയിലെ ഫസ്റ്റ് വേഴ്സിലുള്ള ലിറിക്സ് ആണ് ഇതിലോട്ട് ബ്ലെൻഡ് ചെയ്തിരിക്കുന്നത്. ഓക്കെ ഓക്കെ ഇത് കാരണം പോയില്ല വിഹിതം. സ്റ്റാൻഡേർഡ്സ് അത് മേപ്പെട്ട് പടി എന്റെ സംഗീതം. ഏത് ഞാനല്ലേ പിന്നാരാ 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 ബാക്കിലൊരു ആഡ് കേൾക്കുന്നു തോന്നുന്നു. നോ ക്യാപ്പ് എന്ന് പറഞ്ഞു. ഞാനല്ലേ പിന്നാരാ ഞാനല്ലേ പിന്നാരാ ഞാനല്ലേ പിന്നാരാ പറ പിന്നാരാ പറ പിന്നാരാ. ലിൽ പയ്യൻ ഐ നോ ദിസ് ഇസ് യുവർ ആൽബം. പക്ഷെ അശ്വിൻ്റെ ആ ബീറ്റ്, ആ ബിസ്മിയുടെ ബീറ്റ് അങ്ങോട്ട് വന്നു കഴിഞ്ഞതിന് മനസ്സിലുള്ള ആ ഭാരം അങ്ങോട്ട് തന്നെ കയറി വരും. അതാ ഐ ഡോണ്ട് നോ, ജസ്റ്റ് ദർ ഇസ് സംതിങ് അബൌട്ട് ദാറ്റ് ബീറ്റ്. അശ്വിൻ യാ ഡു യുവർ തിങ്, കീപ് ഡൂയിങ് യുവർ തിങ്. അടുത്തത് ഗുച്ചി തുണി. ഗുച്ചി തുണി. ഓക്കെ പെണ്ണിന വന്നത് മണ്ണില നിന്നത് വെണ്ണിന വന്നത് എനിക്കുള്ള വീളി. കണ്ണീര തിന്നത് കണ്ണിന വന്നത് കണ്ണേറ് താരൽ എനിക്കത് മതി. വെണ്ണീറ മുറ്റത്ത് എണ്ണി ഞാൻ അറ്റത്ത് മണ്ണീര പോലത്തെ ചെക്കന് കളിക്കാൻ എടുത്ത് പണി കൊണ്ടെടുത്ത്. പെണ്ണിന വന്നത് മണ്ണില നിന്നത് വിണ്ണിന വന്നത് എനിക്കുള്ള വിളി. കണ്ണീര തിന്നത് കണ്ണിന വന്നത് കണ്ണേറ് താരൽ എനിക്കത് മതി. വെണ്ണീറ മുറ്റത്ത് എണ്ണി ഞാൻ അറ്റത്ത് മണ്ണീര പോലത്തെ ചെക്കന് കളിക്കാൻ എടുത്ത പണി കൊണ്ടെടുത്ത തുണി. സങ്കട നേരത്ത് ഞാൻ എന്റെ വേദന കുറിച്ച് വെച്ചതി വരി. എന്റെ ഒരു ചിരിക്കും വേണ്ടി ഞാൻ വേദനിപ്പിച്ചിട്ടില്ല ഒരു തെനേം അത് ശരി. കലയ്ക്ക് വില കൊടുത്തത് കൊണ്ടിപ്പോ കുടുംബത്തിൽ ചെക്കൻ മേടിച്ച ധരി. ഇതൊക്കെ കൊണ്ടല്ലേ പടച്ചോൻ എന്നോട് കരുണ കാണിച്ച. നിങ്ങൾ പറ ഇതൊക്കെ കൊണ്ടല്ലേ നിങ്ങൾ പറ എന്തൊക്കെ കൊണ്ടെന്ന് നിങ്ങൾ മാറി. ചെക്കന് കണ്ടതും നിങ്ങൾ മാറി. വേദന അശ്വിൻ ഇത് എവിടുന്ന് ഈ മെലഡി ഈ ബീറ്റൊക്കെ കിട്ടുന്ന, ഈ സാമ്പിളൊക്കെ എവിടെ കിട്ടുന്ന? ആ വയലിൻ ബീറ്റ് ബിസ്മിയുടെ, ഇപ്പൊ ഈ ഗൂച്ചി തുണിയുടെ ഈ ഫ്ലൂട്ട് ടൈപ്പ് ബീറ്റ്. യുവർ ബീറ്റ് സെലക്ഷൻസ് ആൻഡ് മെലഡി സെലക്ഷൻ ഇസ് ടോപ്പ് നോച്ച് ബ്രോ. ആൻഡ് ലിൽ പയ്യൻ പറയാതിരിക്കാൻ പോയ ഈ ബീറ്റിൽ നിങ്ങൾ ഒഴുകുവാണ്. ഓക്കെ എനിക്ക് ഈ ഫ്ലോ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്നുണ്ട് ലിൽ പയ്യൻ്റെ. പണ്ടല്ലേ ഇപ്പൊത് മാറിട്ട് വേദനമാക്കി ഞാൻ പാറി. വേണ്ട കച്ചിട മാണി അച്ഛന്റെ മാണി മടക്കി കുത്തി ഞാൻ കുച്ചിന്റെ തുണി. മനസ്സിൽ ചോരക്കറ ചെറുക്കൻ തിരുത്തി തലവര. വെറുക്കാൻ ഒരുങ്ങി തലമുറ എന്ന ഇറക്കം വരിക്ക് വരുന്നോരാ. വെറുപ്പ് കൊണ്ടവരലമുറ പക്ഷെ പണിഞ്ഞു തുടങ്ങി പുതുപ്പര. അത് ചായ പിടിക്കൊരു സ്വര പറ. നാളെ മരിച്ചു പോകുമ്പോ പറയട്ടെ ഇനി. നല്ലൊരു മോനായിരുന്നില്ലേ പടച്ചോ നേരത്തെ വിളിച്ചതെന്തിന്? ചെറുപ്പം തൊട്ടവൻ കുടുംബം നോക്കി ഇരുന്നിട്ടും വിളിച്ചതെന്തിന്? ഇങ്ങനെ ചില കണ്ടുപോയി കരുത്ത് കൊടുക്കണ്ട ഉമ്മക മുത്തിന്. പറ്റെങ്കിൽ പടത്തോളത്ത് കൈയിട്ടിരിക്കണ നോക്കണ്ട സ്വത്തിന്.
പെണ്ണിന വന്നത് മണ്ണില നിന്നത് വിണ്ണിന വന്നത് എനിക്കുള്ള വീണി കണ്ണിന തിന്നത് കണ്ണിന വന്നത് കണ്ണിന് തരൽ എനിക്കത് മതി വെണ്ണിറ മുറ്റത്ത് എണ്ണി ഞാൻ അറ്റത്ത് മണ്ണിര പോലത്തെ ചെക്കന്റെ കളി ചെക്കന് കളിക്കാൻ എടുത്ത പണി കൊണ്ടെടുത്ത തുണി സങ്കട നേരത്ത് ഞാൻ എന്റെ വേദന കുറിച്ച് വെച്ചതി വരി എന്റെ ഒരു ചിരിക്കും വേണ്ടി ഞാൻ വേദനിപ്പിച്ചിട്ടില്ല ഒരു തന്നെ അത് ശരി കലയ്ക്ക് വില കൊടുത്തത് കൊണ്ടിപ്പോ കുടുംബത്തിൽ ചെക്കൻ മേടിച്ച ധരി ഇതൊക്കെ കൊണ്ടല്ലേ പടച്ചോൻ എന്നോട് കരുണ കാണിച്ച നിങ്ങൾ പറയും മണി അച്ഛന്റെ മണി മടക്കി കൊത്തി ഞാൻ ഗുച്ചിയുടെ തോണി. ഓക്കെ ഇതാണ് ലൈക്ക് കിട്ടിയ മണി അത്രത്തോളം ഉണ്ട്. സോ മച്ച് മണി ഐ ഗോട്ട് ദാറ്റ് ഞാൻ മടക്കുന്നത് ഗൂച്ചിയുടെ തുണി. ഓക്കെ ഇറ്റ്സ് എ ഫ്ലെക്സിങ്. ഓക്കെ ബൈ ദ വേ ഞാൻ ലിറിക്സ് ഒരുപാട് ബ്രേക്ക് ഡൗൺ ഒന്നും ചെയ്താൽ എന്താണ് അതിൻ്റെ ഉദ്ദേശം എന്നുള്ളത് കേൾക്കുന്നതിൻ്റെ കാര്യം. കാരണം സോഫാർ ഇപ്പോൾ സബർ ആൽബത്തിൽ മാത്രമല്ല എനിക്കൊന്ന് ലിൽ പയ്യൻ ഫ്രം ഹിസ് സ്റ്റാർട്ട് പറഞ്ഞു വരുന്ന ടോപ്പിക്കുകളും പറഞ്ഞു വരുന്ന കാര്യങ്ങളൊക്കെ ലൈക്ക് ഏകദേശം സെയിം തന്നെയാണ്. കാരണം ഇപ്പോൾ ബിസ്മിക്കകത്ത് പറഞ്ഞതും അതിന് മുന്നേയുള്ള ട്രാക്കുകളിലൊക്കെ പറഞ്ഞ ഒരു കാര്യം ഇപ്പം തന്നെ സബറിൽ അല്ലെങ്കിൽ വല്ലാഹിയിലൊക്കെ കേട്ട അതേ കാര്യങ്ങൾ ബട്ട് പുട്ടിൻ ഡിഫറെൻറ്റ് വേർഡ്സ് ആണ് ഇപ്പം നമ്മൾ ഗൂച്ചി സോണിയിലും കേട്ടത്. സോ ഞാൻ അതുകൊണ്ട് ഒരുപാട് മറ്റേ ഡീപ്പ് ഡൈവ് ലിറിക്സിലോട്ട് പോകും. കാരണം ബേസിക്കലി ഈ സെയിങ് ദ സെയിം തിങ്സ് ത്രൂ ലൈക്ക് ഇപ്പം കേട്ട 3 പാട്ടിൽ. ബട്ട് പയ്യൻ്റെ ഈ ഫ്ലോ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഈ പാട്ടിലെ ഗൂച്ചി സോണിയിലെ. ആൻഡ് അശ്വിൻ ഓക്കെ അടുത്ത പാട്ട് യമാൽ. വെയിറ്റ് യമാൽ ഈ ആൽബത്തിലെ ആണോ? യമാൽ നമ്മൾ റിയാക്ട് ചെയ്തതാണ് ഗൈസ്. ഇപ്പോൾ നമ്മൾ സ്കിപ്പ് ചെയ്യണോ അതോ റിയാക്ട് ചെയ്തേക്കാം. ലൈക്ക് അത്യാവശ്യം നല്ലൊരു ബാങ്കർ സോങ് ആണ് യമാൽ. ആൻഡ് യെസ് നമുക്ക് ലമി യമാലിനൊരു ഡെഡിക്കേറ്റ് ചെയ്യാം ബിക്കോസ് ഓഫ് ദ വേൾഡ് കപ്പ്. അതിന് വേണ്ടി പ്രത്യേകം ഡെഡിക്കേഷൻ. ഈ സാമ്പിൾ എനിക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല. അന്ന് കേട്ടപ്പോൾ ഞാൻ ചോദിച്ചായിരുന്നു സാമ്പിൾ ഏതാന്ന്. സാമ്പിൾ ഏതാന്ന് കിട്ടുവാണെങ്കിൽ പറയണം ഗൈസ്. Okay. അമ്മ ഇല്ല റെക്കോർഡ് ചെയ്യാൻ പോണ്. ഇല്ലല്ലേ പോരാ ഇപ്പൊ കഴിഞ്ഞിട്ട് ഒരു ജമാല് ഒരു വിദാല് പിന്നെ നാട്ടിലെ കടന്നല് ബലാല് കലഹറാമ് എനിക്ക് ഹലാല് ഞാൻ ലോക്കല് കളിയിലെ യമാലേ. ഒരു ജമാല് ഒരു വിദാല് പിന്നെ നാട്ടിലെ കടന്നല് ബലാല് കലഹറാമ് എനിക്ക് ഹലാല് ഞാൻ ലോക്കല് കളിയിലെ യമാലേ. നിന്റെ കഥയില് ഞാനാണ്ട പടത്തലവൻ നിന്റെ തല എന്റെ കോടി തലക്കൊക്കെ പകരം എന്റെ പടയില് ആരാണ്ട കെലിപ്പുള്ളവൻ കെലിപ്പുണ്ട കെട്ടിപ്പൂട്ടി വെച്ചു വധ പരിവം ഇന്റെ മേപ്പെട്ടും കീപ്പെട്ടും വന്ന് ചിലക്കാൻ സമയാവട്ടെ എപ്പ തന്നെ പയ്യം പറയാ. എന്റെ വാപ്പാക്ക് ഞാൻ ഒറ്റ ചെക്കൻ ഒരു തെന്നിന്റെ പോലെ തൊന്ന് പോരാ ഇന്റെ പേരെ കഴിയാൻ. ഞാൻ തങ്കമൊന്നല്ല പക്ഷെ തിളക്കമുണ്ട് ഒരു അംഗത്തിനില്ല നോക്കാൻ കുടുംബമുണ്ട് അംഗ കണക്കിൽ അടി കൊടുക്കണുണ്ട് ഒരു കൊമ്പത്തെ മോനല്ലെന്ന് മനസ്സിലുണ്ട്. ഞാൻ തങ്കമൊന്നല്ല പക്ഷെ തിളക്കമുണ്ട് ഒരു അംഗത്തിനില്ല നോക്കാൻ കുടുംബമുണ്ട് അംഗ കണക്കിൽ അടി കൊടുക്കണുണ്ട് ഒരു കൊമ്പത്തെ മോനല്ലെന്ന് മനസ്സിലുണ്ട്. സദാമല്ല ഞാൻ നല്ല ബദാമ എനിക്കാവണ്ട ആരുടെ ഗദാമ എന്റെ മൂട്ടില് ചലക്കല് ഹറാമ സലാമല്ലി പറക്കട്ടെ കറാമ. സദാമല്ല ഞാൻ നല്ല ബദാമ എനിക്കാവണ്ട ആരുടെ ഗദാമ എന്റെ മൂട്ടില് ചലക്കല് ഹറാമ സലാമല്ലി പറക്കട്ടെ കറാമ. ഒരു ജമാല് ഒരു വിദാല് പിന്നെ നാട്ടിലെ കടന്നല് ബലാല് കലഹറാമ് എനിക്ക് ഹലാല് ഞാൻ ലോക്കല് കളിയിലെ യമാല്. ഒരു ജമാല് ഒരു വിദാല് പിന്നെ നാട്ടിലെ കടന്നല് ബലാല് കലഹറാമ് എനിക്ക് ഹലാല് ഞാൻ ലോക്കല് കളിയിലെ യമാല്. ഒരു ജമാല് ഒരു വിദാല് പിന്നെ നാട്ടിലെ കടന്നല് ബലാല് കലഹറാമ് എനിക്ക് ഹലാല് ഞാൻ ലോക്കല് കളിയിലെ യമാല്. ഒരു ജമാല് ഒരു
ദലാല് പിന്നെ നാട്ടിലെ കടന്നല് ബലാല് കലഹറാമ് എനിക്ക് ഹലാല് ഞാൻ ലോക്കല് കളിയിലെ യമാലേ ഒരു തര ഈ ചെക്കൻ ഒരു വര ഈ ചെക്കന്മാർക്ക് ഹര നല്ല പാട്ട് പിന്നെ തര ചെന്ന് പറ ഈ ചെക്കൻ ഒരു തറ ഉള്ളിനില്ല മറ ഉള്ളതാകെ പിടിക്കാറ എന്ത് ചോറ നാട്ടിലാകെ സൊറ എന്റെ പാട്ടില് കഥയില്ല ജീവിത കറ ഒന്ന് പറ എടൊന്ന് ചെന്ന് പറ പയ്യൻ പാട്ടൊന്നും എഴുതില്ല ജീവിത പണ്ടൊക്കെ എന്റെ പാട്ടൊക്കെ കേൾക്കുമ്പോ ചമ്മല ഇന്നിപ്പോന് വേണെന്റെ കൗത്തിലെ ചങ്ങല ഒരു വള മോതിരം പിന്നെ തങ്ക കമ്മല ഓന്റെ പെണ്ണ് തല്ലുടണ തോന്നി ഞാനും തമ്മില പാടത്ത് നാസർ കയ്യിന്നും നല്ല ഫോമില രണ്ട് കുപ്പി കള്ളും ഗജ ബീഡിയും എന്റെ കയ്യില മരിച്ചാലും പടച്ചോന് പൊറുക്കഥ ചെയ്യില്ല ഇതൊക്കെ അങ്ങ് കേക്കണം ഒരു നിർബന്ധമില്ല ഒരു ജമാൽ ഒരു വിദാല് പിന്നെ നാട്ടിലെ കടന്നല് ബലാല് കലഹറാമ് എനിക്ക് ഹലാല് ഞാൻ ലോക്കല് കളിയിലെ യമാലേ. സത്യം പറഞ്ഞ ഹിപ്പ് ഹോപ്പ് കേരളത്തിൽ അത്ര ഒരു മെയിൻ സ്ട്രീം ആവാത്തോണ്ട് മാത്രം ലൈക്ക് ഭയങ്കര മെയിൻ സ്ട്രീം ആവാതെ പോയൊരു ട്രാക്കാണ് യമാല്. കാരണം ദിസ് ഇസ് എ ബാങ്ങർ, ഒരു ഷോർട്ട് റേഡിയോ ഹിറ്റാണ് ഈ ട്രാക്ക്. അന്ന് ഞാൻ റിയാക്ട് ചെയ്തപ്പോൾ അത് മെൻഷൻ ചെയ്തായിരുന്നു തോന്നുന്നു. ലൈക്ക് സച്ച ഒരു കാറിലൊക്കെ ഇരുന്ന് കേൾക്കാൻ പറ്റിയ ഒരു ബാങ്ങർ സാധനമാണ്. ഓക്കെ, അപ്പം അടുത്തത് ചോര. ഓക്കെ, അത് ഇച്ചിരി ഡീപ്പ് ട്രാക്കാന്ന് തോന്നുന്നു. സോ 3 എനിക്ക് ഈ ഓർഡർ ഇതുവരെ മനസ്സിലായിട്ടില്ല സബർട്ട്. കാരണം 3 ഇമോഷണൽ ട്രാക്കിനായിട്ട് 4ാമത്തെ നേരെ കൊണ്ട് യമാലിച്ച് നമ്മൾ പമ്പ് ചെയ്തു. അപ്പം അടുത്ത ട്രാക്ക് ചോര എന്നാണ്. സോ ഇനി അതും പേരിട്ടിട്ട് ഒരു ഇമോഷണൽ ട്രാക്കാന്ന് തോന്നുന്നു. ബട്ട് ലെറ്റ്സ് ഗോ. ഓക്കെ, ഞാനൊരു ചെറുപ്പം ചെറുക്ക മോളിലെ മുമ്പൊരു പടച്ചു വിട്ടൊരു പടപ്പ് എന്നെ വേർക്കാണിത്തിരി കാരണം കാണുന്ന കൂട്ടത്തിന്റെ ഇടയ്ക്ക് നടപ്പ്. ഓ ബീറ്റ് കേട്ടോ. ദിസ് എ പ്ലേ ബോയ് കാട്ടി ടൈപ്പ് ബീറ്റ്. ഓക്കെ, കുറച്ചും കൂടെ ട്രാപ്പ് പോലത്തെ സാധനമാണെന്ന് തോന്നുന്നു ഇതിൻ്റെ അകത്ത് പഠിക്കുന്ന. തിരിയില്ലയോ തിരി കുത്തിയിരിക്കട്ടെ കൊത്തിപ്പറിക്കില്ലെന്നുറപ്പ് കുത്തിരി ചോറിന്റെ ബലത്തിൽ ചലക്കുന്നതല്ല ചലക്കട്ടെ ചെവി തുറക്ക് എന്റെ ഒരു വരിക്ക് മുന്നിന്ന് വരിക്ക ചക്കട ചോളയുടെ കണക്ക് വിലക്ക് വാങ്ങാൻ ഇവനൊന്നുമായി തമ്മിലെ തൊള്ള വിലക്കിടും പള്ള നിറച്ചിലെ പള്ളിക്കൂടത്തി തെറിച്ച പടപ്പ് തൊള്ള വിലക്കട്ടെ പള്ള നിറക്കട്ടെ തള്ള ചിരിക്കട്ടെ ചിരിച്ചാൽ നിന്റെ ചിറക് പറിച്ചെടുക്കാൻ പറിച്ചെടുത്തയുടനെ വെറുക്കാൻ വെറുതെടുത്ത് വെറുതെ ഉറക്കാൻ വേറെറുക്കാൻ പേരെടുക്കാൻ എന്റെ തലയ്ക്ക് മോളിൽ മലക്ക ഇനി മലക്ക മറിഞ്ഞ് തലക്ക തലക്കാലം. യെസ്, നമുക്കൊന്നും കൂടെ ഇത് കാരണം എനിക്ക് ലിൽപൈൻ്റെ ഇങ്ങനത്തെ ഒരു ഫ്ലോ അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു എന്താ പറയുന്നത് സൗണ്ട് മോഡ്യൂലേഷനോ അത് ഞാൻ കേട്ടിട്ടില്ല. ഞാൻ വാക്ക് മറന്നു, ഒരു കറക്റ്റ് വാക്കുണ്ടായിരുന്നു എൻ്റെ കേഡൻസ്. നിങ്ങൾ കേട്ടിട്ടില്ല. തൊള്ളവിലക്കിടും പള്ള നിറച്ചിലെ പള്ളിക്കൂടത്തി തെറിച്ച പടപ്പ് തൊള്ളവിലക്കട്ടെ പള്ള നിറക്കട്ടെ തള്ള ചിരിക്കട്ടെ ചിരിച്ചാൽ നിന്റെ ചിറക് പറിച്ചെടുക്കാൻ പറിച്ചെടുത്തയുടനെ വെറുക്കാൻ വെറുതെടുത്ത് വെറുതെ ഉറക്കാൻ വേറെറുക്കാൻ പേരെടുക്കാൻ എന്റെ തലയ്ക്ക് മോളിൽ മലക്ക ഇനി മലക്ക മറിഞ്ഞ് തലക്ക തലക്കാലം അടുത്തൊന്നിരിക്കാം ഇനി എന്റെ കാലമല്ലേ. നാട്ടിലെ നടക്കണമെങ്കിൽ പട്ടിപ്പണിയൊക്കെ എടുക്കണം ഇത്തറ വാട്ടിലെ കിടക്കണമെങ്കിൽ പിടക്ക കുറപ്പ് പഠിക്കണം ടീച്ചറോ കാട്ടിലെ നിൽക്കണമെങ്കിൽ മനസ്സിനുറപ്പ് കൊടുക്ക് പത്തര മാറ്റിലെ പട്ടിണി മാറ്റിട്ട് നിനക്ക് നീ കൂടെ. ഇതാരാ കഴിച്ചത്? എനിക്ക് പിടിയിട്ടുള്ള ഈ സൗണ്ട് ആരാ? അശ്വിനാണോ? അശ്വിൻ ഇങ്ങനെ റാപ്പ് ചെയ്യോ? ഐ ഡോണ്ട് നോ. വെറുതെടുത്ത് വെറുതെ ഉറക്കാൻ വേറെറുക്കാൻ പേരെടുക്കാൻ എന്റെ തലയ്ക്ക് മോളിൽ മലക്ക ഇനി മലക്ക മറിഞ്ഞ് തലക്ക തലക്കാലം അടുത്തൊന്നിരിക്കാം ഇനി എന്റെ കാലമല്ലേ. പത്തര മാറ്റിലെ നടക്കണമെങ്കിൽ പട്ടിപ്പണി ഇത്തറ വാട്ടിലെ കിടക്കണമെങ്കിൽ പിടക്ക കുറപ്പ് പഠിക്കണം ടീച്ചറോ കാട്ടിലെ നിൽക്കണമെങ്കിൽ മനസ്സിനുറപ്പ് കൊടുക്ക് പത്തര മാറ്റിലെ പട്ടിണി മാറ്റിട്ട് നിനക്ക് നീ കൂടെ പിറപ്പ്. ഞാനൊക്കെ ചോര കൊടുത്തിന് നേരം ഞാൻ എന്റെ ചോരക്ക് കണ്ണിലെ നീര നീയൊന്നും പോരിന് പോരട പോരാ പോരെന്ന് ചൊന്നപ്പോ തന്നില്ല യാര ചേരിന് വന്നത് കീപ്പിട്ട് വേറെ ചേരിന് വന്നോണ്ട് മേപ്പിട്ട് താര ചേരിന് വന്നോണ്ട് മേപ്പിട്ട് താര ചോരക്ക് ചോര ചോരക്ക് ചോര ചോരക്ക് ചോര ചോരക്ക് ചോര ചോരക്ക് ചോര ചോരക്ക് ചോര ചോരക്ക് ചോര. The hook is amazing. എൻ്റെ പൊന്നോ. ചോരക്ക് ചോര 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 ചോരക്ക് ചോര
വന്നിപ്പത്തേ നീയൊന്ന് പോരെ എന്നിട്ട് നോക്ക് അരിപ്പത്തേ മുത്ത ഞാൻ കോര കത്തിച്ച കൂര നിന്റെ ഒക്കെ വാഴ വെടിച്ച് നേരിന്റെ പേര്. ഇത് വിമലിസ്റ്റിക് അല്ലേ? ഇത് ദിസ് ഇസ് വിമലിസ്റ്റിക് ഐ തിങ്ക്. സ്റ്റിക്ക് വിമലിസ്റ്റിക് പറഞ്ഞാൽ മനസ്സിലായി. സ്റ്റിക്ക് അല്ലേ? ആണോ? നോക്കട്ടെ. എനിക്ക് രണ്ട് വോയിസ് ചോര മക്കളെ നേരെ ചെക്കന്റെ പേര് വന്നിപ്പത്തേ നീയൊന്ന് പോരെ എന്നിട്ട് നോക്ക് അരിപ്പത്തേ മുത്ത ഞാൻ കോര കത്തിച്ച കൂര നിന്റെ ഒക്കെ വാഴ വെടിച്ച് നേരിന്റെ പേര് വീരന്റെ വാള ചോരക്ക് ചോര ചോദിച്ചതേ മറന്നവധി കഥയ്ക്ക് വരികളാണ് കേട്ടിക്കുന്ന തീരെ ഞാൻ എഴുതി കുളി ബസനത്തി മഴ നിന്നാണ്. ദിസ് ഇസ് ഡെഫിനറ്റ്ലി സ്റ്റിക്ക്. ഈ ഫ്ലോ സ്റ്റിക്കിന്റെ ആണ്. അപ്പൊ ഇതെന്താ ഇത് ഫീച്ചർ ചെയ്ത ആർട്ടിസ്റ്റുകളുടെ പേരൊന്നും കൊടുക്കാത്ത? അപ്പൊ പയ്യെ കൊടുക്കത്തേ ഉള്ളായിരിക്കും. ബട്ട് ഓക്കെ, സ്റ്റിക്ക് ഫീച്ചർ ചെയ്തിട്ടുണ്ട് ഗൈസ്. മക്കളെ നേരെ ചെക്കന്റെ പേര് വന്നിപ്പത്തേ നീയൊന്ന് പോരെ എന്നിട്ട് നോക്ക് അരിപ്പത്തേ മുത്ത ഞാൻ കോര കത്തിച്ച കൂര നിന്റെ വാഴ നേരിന്റെ പേര് വീരന്റെ വാള ചോരക്ക് ചോര ചോദിച്ചതേ മറന്നവധി കഥയ്ക്ക് വരികളാണ് കേട്ടിക്കുന്ന തീരെ ഞാൻ എഴുതി കുളി ബസനത്തി മഴ നിന്നനഞ്ഞുകില്ല മാറി നിന്ന് കൊരകി വരികൾക്കെന്ന് ഞാനും കന്നിക്കീര ഞാൻ വീടില്ല പോലും തീരെ ഭയമില്ല കാരണം എന്റെ നാളിലെ നുള്ളു പിഴിഞ്ഞെടുത്തു ഞാൻ പാടിയ പാട്ടിന് 90 രൂപ ആരുടെ മുന്നിൽ വഴി മുടക്കുവാൻ ഞാൻ ആരുടെ കണ്ണിൽ കരടായിടുവാൻ നാളുകൾ എന്റെ കഥ പറയുവാൻ എന്റെ ആളുകൾ നല്ലതായി കഴിയുവാൻ ഇനി വരെ ബദലില്ല തരിശമ നേരെ മുന്നിൽ വന്നു ഗൈസ്, ഞാൻ ആൽബം സബർ എന്ന ആൽബം 16 പാട്ടുണ്ട്. സോ ഞാൻ ചിലപ്പോൾ ഇത് 2 പാർട്ടായിട്ടായിരിക്കും അപ്ലോഡ് ചെയ്യുന്നത്. കാരണം എനിക്ക് ഒറ്റയടിക്കെല്ലാം കേൾക്കാൻ ചിലപ്പോൾ ടൈം കിട്ടിയെന്ന് വരില്ല. കാരണം ഓഫ് കോഴ്സ് വേറെ പണികളുണ്ട് എനിക്ക്. ബട്ട് എനിക്കിത് മൊത്തം ഇരുന്ന് കേൾക്കണമെന്നുണ്ട്. ഐ ഡോണ്ട് നോ, ഞാൻ സമയം കിട്ടുന്നവരെ സമയം കിട്ടുവാണെങ്കിൽ ഇപ്പോൾ തന്നെ ഫുൾ ആൽബം റിയാക്ട് ചെയ്യും. ഇല്ലെങ്കിൽ ഞാൻ ചിലപ്പോൾ 2 പാർട്ടായിട്ടായിരിക്കുന്നത്. ആൻഡ് അടുത്ത ട്രാക്ക് ഈസ് ഒറ്റ വാപ്പ. സോ അതും ഓൾറെഡി ഇറങ്ങിയൊരു ട്രാക്കാണ്. അതും ഇപ്പോൾ ഈ സബർ എന്ന ആൽബത്തിൽ ഇൻക്ലൂഡഡ് ആയിട്ടുണ്ട്. നമുക്കറിയാം, അതൊരു പ്ലേ ബോയ് കാട്ടി ടൈപ്പ്, ഒരു മോഡേൺ ട്രാപ്പ് വേണമെങ്കിൽ പറയാം. ഓട്ടോ ട്യൂണിൻ്റെ അയ്യരുകളിയുള്ള ഒരു കിടിലൻ ട്രാക്കാണത്. ഒരു ലൈക്ക് എന്താ പറയുന്നത്, ലിൽപയ്യനും അസുവിൻ്റെയും ഒരു എക്സ്പെരിമെൻ്റൽ പീക്ക് നമുക്ക് ആ പാട്ടിൽ കാണാൻ പറ്റും. സോ യെസ്, ഞാൻ ഓൾറെഡി കേട്ട പാട്ടാണ്. ബട്ട് നമുക്ക് ഒന്നും കൂടെ ലിസൺ ചെയ്യാം. സോറി, ഇത് പ്ലേ ബോയ് കാട്ടിയല്ല, ഇത് മോർ ഓഫ് എ ട്രാവിസ് സ്കോട്ട് ടൈപ്പ് ഒരു ഓട്ടോ ട്യൂണിഷ് കാര്യങ്ങളൊക്കെ എനിക്ക് തോന്നിയില്ല. പ്ലേ ബോയ് കാട്ടി എന്ന് വേണമെങ്കിൽ പറയാം. ബട്ട് നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റ് പറയാം. കുറച്ചും കൂടെ ഏത് ആർട്ടിസ്റ്റിലോട്ടാണ് ബ്ലെൻഡ് ചെയ്തിരിക്കുന്നതെന്ന്. എന്നെ കണ്ണ് വെച്ച് ഇല്ലാണ്ടാക്കാനായി കുറെ വേനിപ്പിച്ച് ഇല്ലാണ്ടാവാനായി കുറെ പേര് ദുവ വെച്ച് എന്നിട്ടെന്താവാൻ പയം വിജയിച്ച് ആയിക്കോട്ടെ കാട്ടിത്തരാ അണ്ടൊക്കെ നാട്ടി വരാ അണ്ടൊക്കെ വീട്ടി വരാ കണക്ക് വീട്ടി തരാ വരാ അണ്ടൊക്കെ നാട്ടി വരാ അണ്ടൊക്കെ വീട്ടി വരാ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞു സാർ പതിനിസ എനിക്ക് തന്നില്ല പട്ടിപ്പണി തന്ന പകടി ചെക്കി ഓരെന്നെ പറയിപ്പിച്ച് ഞാനവിടെ കരയിപ്പിച്ച് ഞാനിനി നിക്കണില്ല പെണ്ണിന്റെ മേക്കെട്ട് കഴിയുന്ന ഞാനൊന്നും വെക്കുന്നില്ല ആരൊക്കെ എന്തൊക്കെ പറ
ജീവിപ്പിച്ച് നിന്നൊക്കെ ഫാന്റസി എന്നെ ജീവിപ്പിച്ച് നിന്നൊക്കെ ഫാന്റസി പടച്ചോൻ എന്നെ ജീവിപ്പിച്ച് I got a family അതിൽ ഞാൻ അരിച്ച് ഞാനല്ല wanna be. ഇത് പയ്യന്റെ നോർമലി കാണുന്ന ടൈപ്പ് ആ ഒരു ലെവൽ ഓഫ് വേർഡ് പ്ലേയും ലിറിസിസോ അല്ലെങ്കിൽ ബട്ട് ദ എക്സ്പെരിമെന്റേഷൻ ആൻഡ് ലൈക്ക് ഓവറോൾ മ്യൂസിക് ഇതിൻ്റെ അകത്ത് അശ്വിനും ലിൽപൈനും കൂടെ ചെയ്തിരിക്കുന്ന രീതി ഇസ് ലൈക്ക് റിയലി അപ്രീഷിയേറ്റബിൾ. ആ ഒരു എക്സ്പെരിമെന്റ് പുള്ളി അവർ ചെയ്തത് ആൻഡ് ദ ക്രിയേറ്റിവിറ്റി ഓൺ ദിസ് ട്രാക്ക് എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. ഞാനിത് റിപ്പീറ്റ്ലി ഇറങ്ങിയ ടൈമിൽ റിപ്പീറ്റ്ലി കേട്ടൊരു പാട്ടാണ്. സ്പീക്കറിലൊക്കെ പൊളിച്ച് കേൾക്കാൻ പറ്റിയ ഒരു പാട്ട്. എനിക്ക് വേണ്ട പിച്ച് നിന്നൊക്കെ ഫാന്റസി എന്നെ ജീവിപ്പിച്ച് നിന്നൊക്കെ ഫാന്റസി പടച്ചോൻ എന്നെ ജീവിപ്പിച്ച്. അശ്വിനെ കുറെ ഞാൻ ഈ ത്രൂ ഔട്ട് ദി ആൽബം അശ്വിനെ ചിലപ്പോൾ കുറച്ചധികം പൊക്കി അടിക്കും. ബട്ട് ഹി ഡിസേർവ്സ് ഇറ്റ് ഓൾ. ഈ ചെറുപ്രായത്തിൽ എനിക്കറിയാവുന്ന ലൈക്ക് എനിക്ക് ഭയങ്കര ചെറുപ്പമാണ് അശ്വിൻ. പക്ഷേ ഈ പ്രായത്തിനുള്ള ദ ലെജൻഡറി ബീറ്റ്സ് ആൻഡ് ട്രാക്സ് ഈസ് ബീൻ എ പാർട്ട് ഓഫ് ലെജൻഡ്. ഒരുടെ വാപ്പ ഒരുടെ വാക്ക് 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 ഒരുടെ വാപ്പ. Okay. Next track is പാടത്ത് പണി. ഓക്കെ, ഇതിന്റെ ഹുക്ക് നമുക്ക് ഊഹിക്കാം. ചിലപ്പോൾ പാടത്ത് പണി വരമ്പത്ത് കൊരിയുന്നായിരിക്കും. I don't know. But yes, നമുക്ക് പാടത്ത് പണി ബൈ ലിൽപൈൻ ആൻഡ് അശ്വിൻ. ആൻഡ് ഇഫ് എനി ഹിഡൻ ഫീച്ചേഴ്സ് ഉണ്ടെങ്കിൽ കേൾക്കാം. പാടത്ത് പണി വരുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ അത് തന്നെ ആയിരിക്കും. പാടത്ത് പണി വരുമ്പത്ത് കൂലി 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 വീട്ടിൽ നെരി കുടുംബത്ത് മൂരി കാട്ടിലെ നെരി ഒരുമ്പട്ട് പോരി എന്റെ പാട്ടിലെ രുചി അത് പൊതിച്ചോറി കാലത്ത് തന്നെ കല പിടിച്ചോതി കാലത്ത് തന്നെ കല പഠിച്ചോതി വെയിലത്ത് നടന്നവൻ വിളിച്ചോതി ഇന്ന് ലക്ഷങ്ങൾ മേടിച്ചു മണിക്കൂറി ലക്ഷങ്ങൾ മേടിച്ചു അതിനായി എന്റെ ലക്ഷങ്ങൾ വേവിച്ചു ഇനി ഞാൻ എന്റെ ഭക്ഷണം സേവിച്ചു അതിൽ ഞാൻ എന്റെ ഭക്ഷണം നാവിച്ചു പത്തിരി അടിച്ചേ പലഹാരവും കുത്തിരി നടിച്ചേ പരിഹാസത്തെ മൂട്ടിലും അടിച്ചേ. ഹുക്ക് എനിക്ക് അത്ര വലിയ സംഭവമായിട്ട് തോന്നിയില്ല. ലൈക്ക് മോശമല്ല, ബട്ട് പാടത്ത് പണി വരുമ്പത്ത് കൂലി അത് വേണമെങ്കിൽ കുറയ്ക്കായിരുന്നു, അല്ലെങ്കിൽ ഹുക്ക് കുറച്ചും കൂടെ എന്തെങ്കിലും ഇൻട്രസ്റ്റിംഗ് ആക്കായിരുന്നു. ഹുക്ക് എനിക്ക് അത്ര ഇതായി, ബട്ട് വേഴ്സ് തുടങ്ങിയപ്പോഴേക്കും വേറെ ലെവലായി. ലൈക്ക് സോ ഇൻറ്റു ഇറ്റ്. ഓക്കെ, നമുക്ക് ഒന്നുകൂടെ എനിക്ക് ആ വേഴ്സ് തുറക്കും തൊട്ടൊന്നും കേൾക്കാം. വീട്ടിൽ നെരി കുടുംബത്ത് മൂരി കാട്ടിലെ നെരി
ഒരുമ്പട്ട് പോരി എന്റെ പാട്ടിലെ രുചി അത് പൊതിച്ചോറി കാലത്ത് തന്നെ കല പിടിച്ചോതി കാലത്ത് തന്നെ കല പഠിച്ചോതി വെയിലത്ത് നടന്നവൻ വിളിച്ചോതി ഇന്ന് ലക്ഷങ്ങൾ മേടിച്ചു മണിക്കൂറിൽ ഈ ലക്ഷങ്ങൾ മേടിച്ചു അതിനായി എന്റെ ലക്ഷങ്ങൾ വേവിച്ചു ഇനി ഞാൻ എന്റെ അക്ഷരം സേവിച്ചു അതിൽ ഞാൻ എന്റെ ഭക്ഷണം നാവച്ചു പത്തിരി അടിച്ചേ പലഹാരവും കുത്തിരി നടിച്ചേ പരിഹാസത്തെ മൂട്ടിലും അടിച്ചേ ഒരു മാസത്തെ ശമ്പളം കണ്ടപ്പറ്റുള്ളിൽ തുടിച്ചേ തെക്കേ ഭാഗത്ത് ഇപ്പൊ ചൂട് കൊടുക്കുന്ന ചെക്കനല്ലേ തെറ്റിദ്ധരിക്കല്ലേ എന്നെ വെക്കം കാത്തിരിക്കുന്ന കൂട്ടത്തിനുറക്കല്ലേ തള്ളിമറിക്കല്ലേ തെക്കേ ഭാഗത്ത് ഇപ്പൊ ചൂട് കൊടുക്കുന്ന ചെക്കനല്ലേ തെറ്റിദ്ധരിക്കല്ലേ എന്നെ വെക്കം കാത്തിരിക്കുന്ന കൂട്ടത്തിനുറക്കല്ലേ വന്ന് തള്ളിമറിക്കല്ലേ പാടത്ത് പണി വരുമ്പത്ത് കൂലി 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 പാടത്ത് പണി വരുമ്പത്ത് കൂലി. ഓക്കെ, വേഴ്സ് കഴിഞ്ഞിട്ട് അതിൻ്റെ കൂടെ പെട്ടെന്ന് ഈ ഹുക്ക് വന്നപ്പോഴേക്ക് ഇറ്റ് സൗണ്ട്സ് ലിൽ മോർ ഇൻ ടു ദ ട്രാക്ക്. എനിക്ക് തുടക്കം കേട്ടപ്പോഴാണ് എനിക്ക് അത്ര അങ്ങോട്ട് വർക്കാവാഞ്ഞ പോരുന്നു. വേഴ്സ് കഴിഞ്ഞ് ആ ഹുക്കിലോട്ട് വന്നപ്പോഴേക്കും ലൈക്ക് കുറച്ചും കൂടെ കൺവിൻസിങ് ആയി. പാടത്ത് പണി വരുമ്പത്ത് കൂലി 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 പാടത്ത് പണി വരുമ്പത്ത് കൂലി. വട്ടി പിടിച്ചിരിക്കേണ്ട പടകൊടച്ചിട്ട് പതം പൊട്ടിച്ചിരിക്കേണ്ട തല തെറിക്കണ്ട പലതരം പരിക്കൊട്ടി അറുക്കണ്ട കഴുത്തിലെ കടപ്പല്ല മറക്കണ്ട. ആ ചട്ടപ്പെട്ട ആ ഒരു സാധനം കേൾക്കുമ്പോൾ അറിയാത്ത നൺ അതർ ദാൻ എഫി. എഫി ഈസ് ഓൺ ദ ട്രാക്ക് ഗൈസ്. എഫി അടുത്ത ഫീച്ചർ കണ്ടുപിടിച്ചിരിക്കുകയാണ്. എഫി കൂലി പാടത്ത് പണി വരുമ്പത്ത് കൂലി പാടത്ത് പണി വരുമ്പത്ത് കൂലി പാടത്ത് പണി വരുമ്പത്ത് കൂലി പാടത്ത് പണി വരുമ്പത്ത് കൂലി. വട്ടി പിടിച്ചിരിക്കേണ്ട പടകൊടച്ചിട്ട് പതം പൊട്ടിച്ചിരിക്കേണ്ട തല തെറിക്കണ്ട പലതരം പരിക്കൊട്ടി അറുക്കണ്ട കഴുത്തിലെ കടപ്പല്ല മറക്കണ്ട കടക വലഞ്ഞ് വീമ്പെടുത്തിരിക്കണ്ട നേരത്തെ അല്ലിച്ചൊക്കെ പേരണ പലരുടെ നേരിച്ച് കേക്കിച്ച് നേരിന്റെ പാതക്ക് തേഞ്ഞ ചെരുപ്പിന്റെ വള്ളി പിടിച്ച് ഒരു ഗ്യാപ്പ് എനിക്ക് കാട്ട് പയ്യ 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 കയ്യുകല്ല് പയ്യ ചെന്ന് തടഞ്ഞില്ല പയ്യ പടിഞ്ഞെടുക്കലെ പയ്യ അടച്ചിട്ട് വന്ന് ചവിട്ടി പൊളിച്ച് ഓടിക്കൊന്നിക്കണ്ട നേരെ പോയ വഴി തെച്ചു നിന്ന പോലും ഒട്ടമൊന്ന് നിർത്തണ്ട കത്തു നെഞ്ചി കൊത്തണ്ട 10 മണിക്ക് നിൽക്കണ്ട കക്കണ്ട കൂലിക്കിട്ട അടുക്കണ്ട കുലിക്കിട്ട പറ്റണ്ട വല വെച്ച് കറങ്ങണ്ട പരുതിന്റെ കണ്ടട പല്ലുമുറിയെ തിന്നണ്ട പണ്ണവരെ പെണ്ണട ഉണ്ട് പിന്നെ നിൽക്കണ്ട ഉള്ളുമ്പത്ത് നാറണ്ട തൊണ്ടക്കാരി ഞാൻ പേര് കറന്നെഞ്ചി കുടി കയറി പടി കഴിഞ്ഞിട്ട് തൊണ്ടപ്പത്ത് തിരിപ്പിന്റെ പയ്യ കയറി. പാടത്ത് പണി വരുമ്പത്ത് കൂലി പാടത്ത് പണി വരുമ്പത്ത് കൂലി പാടത്ത് പണി വരുമ്പത്ത് കൂലി പാടത്ത് പണി വരുമ്പത്ത് കൂലി പാടത്ത് പണി വരുമ്പത്ത് കൂലി. ദ മിക്സിംഗ് ഓൺ എ സോങ്, ഈ സോങ്ങിൽ മിക്സിങ് ചെയ്തിരിക്കുന്നത് തുടക്കം തൊട്ട് നിങ്ങൾ ശ്രദ്ധിച്ചറിയാം, പല പല ലേയേഴ്സൊക്കെ മിക്സ് ചെയ്തിരിക്കുന്നത്. സോ ഗുഡ്. ആരെ മിക്സ് ചെയ്ത ആരായിരിക്കും? മേ ബി ആ ഒരു ഗ്യാങ് ഉണ്ടല്ലോ, ദ മനുഷ്യർ ഗ്യാങ്, കൂടുതലും സുശീലനാന്ന് തോന്നുന്നു അവിടെയൊക്കെ മിക്സിങ് ചെയ്യുന്നത്. ഐ തിങ്ക് സോ. ഇത് പറഞ്ഞ പോലെ ഇതിൻ്റെ സ്പോട്ടിഫൈയിലായതുകൊണ്ട് വേറെ ഡീറ്റെയിൽസിലോട്ടൊന്നും എനിക്ക് പോകാൻ എനിക്ക് അറിയത്തില്ല. ഇതിൽ ലിൽപയ്യനും അശ്വിനെ മാത്രമേ മെൻഷൻ ചെയ്തിട്ടുള്ളൂ. എൻ്റെ മിക്സിങ്ങും മാസ്റ്ററിങ്ങും കാര്യം ചെയ്യുന്നുള്ളത് അറിയത്തില്ല. ബട്ട് റിയലി ഗുഡ് മിക്സിങ് ആൻഡ് മാസ്റ്ററിങ് നന്നായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട് ഈ പാട്ടിൽ. പാടത്ത് പണി വരുമ്പത്ത് കൂലി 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 പാടത്ത് പണി വരുമ്പത്ത് കൂലി. ഓക്കെ, വെയിറ്റ്, എനിക്കൊരു തെറ്റ് പറ്റി. മനുഷ്യർ ഗ്യാങ്ങിനാണ് സുശീലൻ ചെയ്യുന്ന പറഞ്ഞാൽ ഇത് സുശീലനാണോ എനിക്കറിയത്തില്ല. ബട്ട് ലിൽപയ്യൻ വാസ് നോട്ട്, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ലിൽപയ്യൻ ഇസ് നോട്ട് എ ഓർ വാസ് നോട്ട് എ പാർട്ട് ഓഫ് മനുഷ്യർ. ലിൽപയ്യൻ തുടക്കം തൊട്ട് ഇൻഡിപെൻഡൻ്റ് ആയിട്ടാണ് ചെയ്തത് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ. ബട്ട് യെസ്, നമുക്ക് അടുത്ത ട്രാക്കിലോട്ട് പോവാം. വൈ ലിൽപയ്യൻ ആൻഡ് അശ്വിൻ. ഓക്കെ, Ace, when you too young for this. കല്ലിന്റെ പുറത്തൊന്നല്ല എന്റെ പല്ലൊന്നും കൊഴിഞ്ഞിട്ടില്ല, കള്ളങ്ങ് പറഞ്ഞിട്ടില്ല, പല വെള്ളത്തിൽ തുഴഞ്ഞിട്ടില്ല. എന്റെ ഉള്ളം നീ അറിഞ്ഞിട്ടില്ല, എന്റെ ഉള്ളി നീ അണഞ്ഞിട്ടില്ല, എന്റെ ഉള്ളം നീ അറിഞ്ഞിട്ടില്ല, എന്റെ ഉള്ളി നീ അണഞ്ഞിട്ടില്ല. പല തന്തയ്ക്ക് ജനിച്ചതല്ല, തല വെന്തപ്പോ പാട്ടിലെ തല്ല, ഇവൻ വന്നപ്പോ എന്തൊരു തള്ള, 10 കഥയിൽ 9
ഗൈസ് ഫസ്റ്റ് വോയിസ് വേറൊരു ആർട്ടിസ്റ്റ് ആണ് പാടിയത്. എനിക്ക് ആ വോയിസ് അങ്ങോട്ട് ക്ലിയർ ആവുന്നില്ല. അത് ആരുടെ വോയിസ് ആണ്? കള്ള എന്റെ പാട്ടില് കള്ളങ്ങളില്ല, എന്റെ കണ്ണൊന്നും കലങ്ങിയില്ല, എന്റെ കണ്ണൊന്നും കലങ്ങിയില്ല, എന്റെ കഴിവിൽ കള്ളങ്ങൾ ഒത്തിരി ഒത്തിരിയില്ല. നീ മഴവില്ലായാലും കുഴപ്പമില്ല, എന്നെ പിടിക്കാൻ വരലയില്ല. എന്റെ വഴി വെളിച്ചമൊന്നുമില്ല, എന്നാലും വഴി തപ്പി നടന്നില്ല. എന്റെ വരി തെളിച്ചമുള്ളോണ്ട് എന്നെ അറിഞ്ഞു കണ്ടച്ചില്ല. ഞാൻ അടച്ച് തീവിടമില്ല, എന്റെ ചെക്കന്മാരെല്ലാരും ചില്ല. ഞങ്ങൾ ഓരോ മരത്തിലെ ചില്ല. കണ്ട പെണ്ണിനൊന്നും കൊതിച്ചില്ല, കണ്ട പെണ്ണിനെ കൊതിപ്പിച്ചില്ല, കണ്ട മണ്ണിൽ കളിപ്പിച്ചില്ല, കണ്ട കണ്ണില് വെളിച്ചമില്ല, കണ്ടൊരു കണ്ണില് ഞാനറിവില്ല. അവനിന്നാവളം പയിച്ച്, അവനിന്നാവളം നയിച്ച്, അവനിന്നാവളം കഴിച്ച്, അവനിന്നാവളം ജയിച്ച്, അവനിന്നാവളം പയിച്ച്, അവനിന്നാവളം നയിച്ച്, അവനിന്നാവളം കഴിച്ച്, അവനിന്നാവളം ജയിച്ച്, അവനിന്നാവളം പയിച്ച്, അവനിന്നാവളം നയിച്ച്, അവനിന്നാവളം കഴിച്ച്, അവനിന്നാവളം ജയിച്ച്, അവനിന്നാവളം പയിച്ച്, അവനിന്നാവളം നയിച്ച്, അവനിന്നാവളം കഴിച്ച്. അവളെന്ന് അവനെ കഴിച്ച്, അവളെന്ന് അവനെ നയിച്ച്, അവളെന്ന് അവനെ പഴിച്ച്. ഓക്കെ, ആരാണ് അവൾ? ഗൈസ് ഇത് ഫുൾ ആൽബം ആയതുകൊണ്ട് എൻ്റെ ഫുൾ ഫോക്കസ് അങ്ങോട്ട് കിട്ടുന്നില്ല. ലൈക്ക് ലിറിക് ബൈ ലിറിക് ഒക്കെ ബ്രേക്ക് ഡൗൺ ചെയ്യാനായിട്ട്. ഈ ഒറ്റ പാട്ടായിട്ട് കേൾക്കുമ്പോൾ എനിക്ക് ആ ഒരു ഫോക്കസ് കിട്ടുന്നു. എൻ്റെ അറ്റൻഷൻ സ്പാൻ ഭയങ്കര ശോകമാണ് ബൈ ദ വേ. ബട്ട് യെസ്, നമുക്ക് നോക്കാം ഏതൊക്കെ എന്തെങ്കിലുമൊക്കെ ക്യാച്ച് ചെയ്യാൻ പറ്റുമെന്നുള്ളത്. അവനിന്നാവളം ജയിച്ച്, ഓക്കെ, അടുത്തത് മൂത്തോൻ. സോ 9th ട്രാക്ക് എത്തി നമ്മൾ കേട്ടോ. നോക്കട്ടെ, പകുതി കഴിഞ്ഞു. നമ്മൾ പകുതി കേട്ടു. കറക്റ്റ് പകുതിയായി നമ്മൾ ആൽബത്തിൻ്റെ. യെസ്, നമുക്ക് നോക്കാം. നമുക്കിത് ഫുള്ള് ഇന്ന് തന്നെ അല്ലെങ്കിൽ ഈ ഒറ്റ ഇരിപ്പിന് തന്നെ റിയാക്ട് ചെയ്യാൻ പറ്റുമെന്ന്. അടുത്തത് മൂത്തോനാണ് ഗൈസ്, ബൈ ലിൽപയൻ ആൻഡ് അശ്വിൻ. Ace, man, you too young for this. ഞാൻ നിന്റെ ഫേവറേപ്പറിന്റെ എന്റെ വീട്ടില് അരിയെത്തിക്കുന്ന റാപ്പർ. കായ് കൊടുത്ത് ഞാൻ വാങ്ങിയേക്കർ, അത് കായ് കൊടുത്ത് ഞാൻ വാങ്ങും. ചിലരൊക്കെ 4 വര വരച്ചിട്ടെഴുതിയ വരി, നമ്മ 4 ചുവര് കൂട്ടിലൊടുങ്ങാത്ത ഗടി. കാര്യങ്ങളുള്ള പോലെ പറയുമ്പം പട്ടിയില്ല താരമെന്ന് ചമഞ്ഞിട്ട് അവിടെ തന്നെ ക്യാഷിന്റെ പുറത്ത്. ഗബ്രി പയ്യ ഈ ട്രാക്കിൽ കുറച്ച് വിയർക്കും. ഐ മീൻ ഗബ്രി ഇസ് ഗബ്രി. ഓക്കെ, ബട്ട് യെസ്, അടുത്ത ഫീച്ചർ നമ്മൾ ഈ ആൽബത്തിലെ 3ാമത്തെ ഫീച്ചറാണ് നമ്മളിപ്പോൾ കണ്ടിരിക്കുന്നത്. ഗബ്രി ഞാൻ നിന്റെ ഫേവറേപ്പറിന്റെ എന്റെ വീട്ടില് അരിയെത്തിക്കുന്ന റാപ്പർ. കായ് കൊടുത്ത് ഞാൻ വാങ്ങിയേക്കർ, അത് കായ് കൊടുത്ത് ഞാൻ വാങ്ങും. ചിലരൊക്കെ 4 വര വരച്ചിട്ടെഴുതിയ വരി, നമ്മ 4 ചുവര് കൂട്ടിലൊടുങ്ങാത്ത ഗടി. കാര്യങ്ങളുള്ള പോലെ ചിലരൊക്കെ 4 വരികളിൽ ചുരുക്കിയ സംതിങ്. നമ്മൾ എഴുതിയ വരി നമ്മൾ 4 ചുവരുകളിൽ ഒതുങ്ങാത്ത ഗടി. ഓക്കെ, പറയുമ്പം പട്ടിയില്ല താരമെന്ന് ചമഞ്ഞിട്ട് അവിടെ തന്നെ ക്യാഷിന്റെ പുറത്തുള്ള നെകളിപ്പ നമുക്കിത് പാഷൻ കൊണ്ട് തന്നൊരു നിലനിപ്പ ഒതുക്കിട്ട് താത്തിക്കെട്ടുവാനായി വലം ബാക്കിയുള്ളവർക്ക് ഫാഷൻ കൊണ്ടുള്ള നികളിപ്പ, നമ്മളിത് പാഷൻ കാരണമുള്ള നിലനിപ്പ. കയ്യിലെങ്കിൽ ചെന്നാട്ടും തോലിട്ട് വന്ന് കൊലം കുത്താ. ഞാനൊക്കെ മാഷിന്റെ പുറം പോക്ക, നിനക്ക് കഴിവുണ്ട് വായൊരു കരം നോക്ക. എനിക്ക് പിടിച്ചൊരു വാശിയുടെ ബലം നോക്ക, തലക്ക് വരച്ചൊരു രാശിയുടെ നാശത്തിൽ ബലം നോക്ക. നിന്നെ തോക്കെടുക്ക് ഞങ്ങ വാക്കെടുക്ക, ചെന്ന് നാക്കെടുക്ക് വന്ന് പോരടിക്കാം. ബോഷെടുത്ത് വരുന്ന ബോസ് അടിക്ക, പരുത്ത ഭാഷ വെച്ചിട്ട് തന്നെ താറടിക്കാം. നിങ്ങൾ തോക്കെടുക്ക് ഞങ്ങ വാക്കെടുക്ക, ചെന്ന് നാക്കെടുക്ക് വന്ന് പോരടിക്കാം. ബോഷെടുത്ത് വരുന്ന ബോസ് അടിക്ക, പരുത്ത ഭാഷ വെച്ചിട്ട് തന്നെ താറടിക്കാം. നിന്റെ ഫേവറേപ്പറിന്റെ എന്റെ വീട്ടില് അരിയെത്തിക്കുന്ന റാപ്പർ. കായ് കൊടുത്ത് ഞാൻ വാങ്ങിയേക്കർ, അത് കായ് കൊടുത്ത് ഞാൻ വാങ്ങും. ചിലരൊക്കെ 4 വര വരച്ചിട്ടെഴുതിയ വരി, നമ്മ 4 ചുവര് കൂട്ടിലൊടുങ്ങാത്ത ഗടി. കാര്യങ്ങളുള്ള പോലെ പറയുമ്പം പട്ടിയില്ല താരമെന്ന് ചമഞ്ഞിട്ട് അവിടെ തന്നെ
സരിഗമയല്ല ഇത് ശരിക്കുള്ള ഗമ എന്റെ പാട്ട് കേട്ട് തുടങ്ങിയ മിണ്ടില്ല കമ പിടിച്ചടക്കി മടുത്തൊട്ട് എനിക്കുള്ള ക്ഷമ ഉള്ള കറ പുറത്തു വരുത്തും കലയോട്ട് ഭ്രമ എന്റെ വേദന ഞാനിന്ന് വേദനമാക്കി കണ്ടത പുഞ്ചിരി ഞാൻ എന്റെ മാക്കി ഈ വിധ ജീവിതമോ പതിവാക്കി ഇനി ഞാനല്ല ബാക്കി ആശയം മൊത്തമൊക്കെ ശാശ്വതമാക്കി അതിൽ ആശ്രിത വത്സൻ ഒരാശ്രയമാക്കി പ്രാക്കുകളൊക്കെ മറുപ്രാസങ്ങളാക്കി ചിലർ കീഴ്ഷക്കിടവരത്തും ശീർഷകമാക്കി ഇവരൊക്കെ തലക്കിന്ന് ചെറുക്കന് കൊടുത്തൊരു കൊട്ടുകൊണ്ട് നിറഞ്ഞില്ല എനിക്കുള്ള ഇരിപ്പിടം തൊട്ട് വെറുക്കില്ല ഒരു തനിയും ഒരു തരി പട്ട് ഒന്നും മറക്കില്ല ഉറക്കത്തി വന്ന് തരഞ്ഞിട്ട് ഇരുവനം ഒരു മനം ഒരു കളയി പറഞ്ഞിട്ട് തലക്കനം ചുമക്കുന്ന തലക്ക് പിടിക്കും പട്ട് തരിപ്പണം വന്നിട്ട് ഇത് വനമൊരു കനമൊരു ആ ഗബ്രി ആ പ്രാസം ഒപ്പിച്ച് പറയുന്ന രീതി ഉണ്ടല്ലോ പുള്ളിയുടെ ആ ഒരു സാധനം എലീറ്റ് ലെവൽ അതിലാണ് ഗബ്രി ചെയ്തത്. തൊട്ടുമ്പത്തെ വയസ്സിരിക്കുന്ന ആശ്രയം എന്നൊക്കെ പറഞ്ഞ് വൈകി അത് ഫുള്ളി ക്യാച്ച് ചെയ്യാൻ പറ്റിയില്ല. ബട്ട് ഗബ്രി കണ്ട തട്ട് ചിരിച്ചെന്നെ പഠിക്കുന്ന കുട്ട് പണ്ട് തൊട്ട് അവനൊക്കെ ഞാനെന്ന മറ്റ് പൊന്നെ വേണമെങ്കിൽ വന്നിട്ട് എന്റെ മൂട്ടിലെ പൊടി തട്ട് ഞാനെന്ന മട്ട് പൊന്നെ വേണമെങ്കിൽ വന്നിട്ട് എന്റെ മൂട്ടിലെ പൊടി തട്ട് ഞാനെന്ന മട്ട് പൊന്നെ വേണമെങ്കിൽ വന്നിട്ട് എന്റെ മൂട്ടിലെ പൊടി തട്ട് ഞാനെന്ന മട്ട് പൊന്നെ വേണമെങ്കിൽ വന്നിട്ട് എന്റെ മൂട്ടിലെ പൊടി തട്ട് ബീറ്റ് സ്വിച്ച് ഗൈസ് പാട്ടിന്റെ ഇടയ്ക്ക് എന്റെ മൂട്ടിലെ പൊടി തട്ട് ഞാനെന്ന മട്ട് പൊന്നെ വേണമെങ്കിൽ വന്നിട്ട് എന്റെ മൂട്ടിലെ പൊടി തട്ട് ഇവരൊക്കെ തല തിരിച്ചാലും കല പറച്ചില് ഞാനിപ്പോ നിർത്തിക്കില്ല. നാളെ കഴുമരം എന്റെ കഴുത്തെടുത്താലും കരച്ചില് വരുത്തില്ല. മരണമണി എന്റെ മേലെ വന്ന് ചിരിച്ചാലും എനിക്കതിലൊന്നുമില്ല. കാരണം ഇവന് മരണം എവിടെയും പോകുന്നില്ല. ഈ പണി എളുപ്പം. ഗൈസ് ഗബ്രി കൊല്ലാൻ പോവാണ്. ഈ വീട്ടില് ഗബ്രി ഉണ്ടെങ്കിൽ സ്പിറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ലിൽപയ്യൻ ഈ ബീറ്റിൽ ഞാൻ ആദ്യമായിട്ട് കേൾക്കുന്നത്. ഹീസ് ഫയർ. ലിൽപയ്യൻ ഇസ് ഫയർ. പോരി മരിക്കാതെ മനുഷ്യരില്ല, പണിയെടുക്കാതെ നടക്കത്തില്ല, കെണി കുടുങ്ങാതെ പഠിക്കത്തില്ല, ചോര നീരാക്കാതെ വഴിയതില്ല, ചോറ് തരാത്തവൻ കുടുംബത്തില്ല, ഒന്നും ഈ ചെറുക്കൻ മറക്കുന്നില്ല, ഇന്ന് ചെറുക്കനും മരിക്കുന്നില്ല. ഞങ്ങൾ പണിഞ്ഞു വച്ചൊരു കോട്ടയാലിത് ചേട്ടാ, നിനക്ക് നേട്ടമുണ്ടെങ്കിൽ വീട്ടിലിരുന്ന് കേക്കാ. ഈ ഒരു പാട്ട് നിനക്ക് മടുക്കത്തിലത് കേട്ടാ, ഞങ്ങളുടെ കൂടെ പിറപ്പ് പറയും കൂടെ പിടിക്കാം. കാറിക്കൂവി നടന്ന ചക്കന്നിപ്പത്തെ കാറി കയറി നടക്കണ കണ്ട ഇപ്പത്തോളത്ത് കൈയിടും കൂട്ടങ്ങൾ ഒരിക്കൽ ഓരത്ത് വന്നിടാൻ മടിച്ചോരാ നല്ല ചേരത്ത വാസന എന്നിൽ പരക്കുമെന്ന് ഒരിക്കലും നിങ്ങൾ നനക്കണ്ട. നല്ല തിളക്കം വന്നപ്പോ പതക്കം തന്നിട്ട് പുതപ്പിക്കാൻ നിങ്ങൾ തടുക്കണ്ട. പണ്ട് കളിച്ചിരുന്നപ്പോ തിരിച്ചറിഞ്ഞതാ ഒരു തന്നെ മൊക്കെ തിരുത്തണ്ട. അന്ന് കുറച്ചൊന്നുമല്ല കരച്ചിൽ എന്നൂടെ പറച്ചില് മൊത്തം മുറിച്ചതാ. തുറിച്ചു നോട്ടം കൊണ്ടുറച്ച വാക്കിനെ പടച്ചെടുക്കുവാൻ പഠിച്ചതാ. ഇനി തിരിച്ചു പോകില്ല, തനിച്ചു പോകില്ല, തുണച്ച തോളിന് കണക്കില്ല. എൻ്റെ ഓഡിയോ മിക്സിങ് ഭയങ്കര കിടല കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ലൈക്ക് ഇപ്പോൾ എനിക്കൊന്ന് 3-4 ട്രാക്കിലായിട്ട് മറ്റേ ഷിഫ്റ്റിംഗ് ഉണ്ടല്ലോ, വോയിസ് ഷിഫ്റ്റിംഗ്, ലെഫ്റ്റ് ഇയർഫോൺ റൈറ്റ്, അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് ഇവർ അവരുടെ ബാക്ക്ഗ്രൗണ്ടിൽ. അങ്ങനെ ചെറിയ ചെറിയ മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങൾ വരെ അവർ മിക്സിങ്ങിൽ അത്ര ശ്രദ്ധ കൊടുത്താൽ ചെയ്യും. വെറുതെ അല്ല ഈ ആൽബം ഇത്ര വൈകിയത് റിലീസാവാൻ. ദേ ഡൺ എ ഗുഡ് ജോബ്. ആൻഡ് മൂത്തോൻ ലിൽപയ്യൻ ബീയിങ് ലിൽപയ്യൻ, ഓ എക്സലന്റ്. ആ ലാസ്റ്റ് ബീച്ച് സ്വിച്ച് വന്നപ്പോഴേക്കും ലിൽപയ്യൻ പോയ ഫ്ലോ. ആൻഡ് ഗബ്രി അതൊന്നും പറയാനില്ല. പിന്നെ ആ ബീച്ച് സ്വിച്ച് ആരും ഓക്കെ, ദാറ്റ് വാസ് അമേസിങ്. അടുത്തത് ഹറാം ഫ്ലെക്സ്. ഓക്കെ, ഇത് എനിക്ക് തോന്നുന്നു മറ്റേ സെക്കൻഡ് പാർട്ടാന്ന് തോന്നുന്നു. ഹലാൽ ഫ്ലെക്സ് എന്ന് പറഞ്ഞൊരു ലിൽപയ്യൻ്റെ പാട്ടുണ്ടോ, അതിൻ്റെ സെക്കൻഡ് പാർട്ടാണോ ഹറാം ഫ്ലെക്സ് എന്നുള്ളത് നമുക്ക് നോക്കാം. കാണുമ്പോ സൈക്കിള എനിക്കുള്ള ഓപ്സ്, സിക്സിലെ ബ്രോസ്, അവരുടെ ബോസ്, ആരുടെ കരയുന്ന ചൊറിയുന്ന നോസ്. സെക്കൻഡ് ഷോ നാട് മൊത്തം പോസ്.
ചെക്കൻ്റെ ഷോ നാട്ടിലൊക്കെ എന്തായിരുന്നു നാട്ടിലൊക്കെ സംതിങ് ആൻഡ് എനിക്ക് കണ്ടിട്ട് ചിരി വരുന്നു എന്റെയൊക്കെ ഓപ്സ്. ശരിക്കും നോക്കിക്കോ എന്റെ ഡ്രിപ്പ് ക്ലീൻ പുഷപ്പും എടുത്ത് എന്റെ ഫിറ്റ് ലീൻ വിഷപ്പ് സഹിച്ച് പിടിച്ചതൊക്കെ ചിലക്കെട്ട 4 ചുമര് തൊട്ട് ബിഗ് സ്ക്രീൻ ബോൺ ടു ബി ലെജൻഡറി ഷിറ്റ് എന്റെ ജീവിതം പടച്ചെന്റെ സ്ക്രിപ്റ്റ് ബ്ലോക്കിലെ ബസ്റ്റഡ് പടം മൊത്തം ഹിറ്റ് പടക്കെട്ട പട്ടികൾ എനിക്കെന്നെ ഇട്ട് എന്റെ കാര്യങ്ങളൊക്കെ ഇന്ന് പ്രോപ്പറായി അവരൊക്കെ റോളിങ് പുത്തൻ പേപ്പറാ വിളിച്ചപ്പോ എടുക്കാത്തോണ്ട് പിണങ്ങിയ കൂട്ടര നാട്ടിലെ റൈഡിന് കാറല്ല സ്കൂട്ടറ പാട്ടല്ല പ്യാരെങ്കിൽ നല്ല പോലെ ഷെയർ കറ എനിക്കെന്നെ പിടിച്ചിന്റെ നല്ല പോലെ ഷെയർ തര നാട്ടിലെ മോട്ടറും നല്ല തല മൂത്തത മരിക്കണം മുന്നേ തന്നെ ഓസിക്ക് ഷോ തര ഷോ നാട് മൊത്തം പോസ് കാണുമ്പോ സൈക്കിള എനിക്കുള്ള ഓപ്സ് ചിക്സില്ല ബ്രോസ് അവരുടെ ബോസ് ആരുടെ കരയുന്ന ചെറിയുന്ന നോസ് ചെക്കന്റെ ഷോ നാട് മൊത്തം പോസ് കാണുമ്പോ സൈക്കിള എനിക്കുള്ള ഓപ്സ്. ഓക്കെ അങ്ങനെയാണ് ചെക്കൻ്റെ ഷോ. പിന്നെ മറന്നു പോകുന്നല്ലേ അത്. നാട് മൊത്തം പോസ് കാണുമ്പോ സൈക്കിള എനിക്കുള്ള ചെക്കൻ്റെ ഷോ നാട് മൊത്തം പോസ് കാണുമ്പോ സഹിക്കുന്നില്ല എനിക്കുള്ള ഓപ്സ്. ചിക്സില്ല ബ്രോസ് അവരുടെ ബോസ് ആരുടെ കരയുന്ന ചെറിയുന്ന നോസ് ചെക്കന്റെ ഷോ നാട് മൊത്തം പോസ് കാണുമ്പോ സൈക്കിള എനിക്കുള്ള ഓപ്സ് ചിക്സില്ല ബ്രോസ് അവരുടെ ബോസ് ആരുടെ കരയുന്ന ചെറിയുന്ന നോസ് റെസ്റ്റ് പീസ് ബൈ സിദ്ധു മൂസേവാല എന്ത് സീൻ വന്നാൽ എനിക്കെന്ത് കാല കൂടെ 10 ചെക്കന്മാരൊന്നുമില്ല നാല പയ്യനിറങ്ങിയ നാട്ടിപ്പുലിവാല ഇവിടെണ്ട് കൂറ ടീം കൂട്ടുകാരാ എങ്ങനെ എന്റെ പിന്നിൽ ഇന്ന് കാലുവാര തന്തയില്ലാത്തൊരു അക്കൗണ്ടിന്ന് കണക്കാണ്ട് കണ്ണി മുന്നിൽ വന്നാൽ എന്റെ കടി മാറ്റി തരാ സേഫ്റ്റി മുഖ്യെങ്കിൽ എടുത്തിട്ടോ റബ്ബർ പൈസ മുഖ്യെങ്കിൽ എടുത്തിട്ടോ കതർ പണ്ട് ബക്കറ്റിൽ ഇപ്പൊ പുതിർ ഷവർ എന്നെ പുറത്താക്കി സാദർ മക്കളൊക്കെ പോയി ചെന്ന് കുഴിക്കട കബർ പയ്യനൊന്ന് ഇരിക്കട്ടെ ആൽക്കഹോളിക് വെതർ കേരള സീനിലെ ടോപ്പ് ഒരു ബ്രദർ പേര് മറന്നെങ്കിൽ ഇപ്പൊ തന്നെ പഠിപ്പിക്ക സബർ ചെക്കന്റെ ഷോ നാട് മൊത്തം പോസ് കാണുമ്പോ സൈക്കിള എനിക്കുള്ള ഓപ്സ് ചിക്സില്ല ബ്രോസ് അവരുടെ ബോസ് ആരുടെ കരയുന്ന ചെറിയുന്ന നോസ് ചെക്കന്റെ ഷോ നാട് മൊത്തം പോസ് കാണുമ്പോ സൈക്കിള എനിക്കുള്ള ഓപ്സ് ചിക്സില്ല ബ്രോസ് അവരുടെ ബോസ് ആരുടെ കരയുന്ന ചെറിയുന്ന നോസ് ചെക്കന്റെ ഷോ നാട് മൊത്തം പോസ് കാണുമ്പോ സൈക്കിള എനിക്കുള്ള ഓപ്സ് ചിക്സില്ല ബ്രോസ് അവരുടെ ബോസ് ആരുടെ കരയുന്ന ചെറിയുന്ന നോസ്. Suck my dick, motherfuckers. Okay, he went there. Bro really went there. Guys, അപ്പോൾ നമുക്ക് അടുത്ത എനിക്കത് ഇനി 6 ട്രാക്ക്. ഓക്കെ, ഇനി അടുത്ത 6 ട്രാക്ക് ഉണ്ട്. അത് നമ്മളൊരു ചെറിയ ഇൻ്റർവെലിന് ശേഷം ബ്രേക്കിന് ശേഷം പാർട്ട് 2 ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ബിക്കോസ് നല്ല തലവേദന എടുക്കുന്ന ഇയർഫോൺ വെച്ചിട്ട് അതുകൊണ്ട് ഇച്ചിരി ബ്രേക്ക് വേണം. കാരണം യെസ്, അപ്പോൾ എന്തായാലും പാർട്ട് 1 വാസ് ഫുൾ ഫൺ. എക്സ്പെരിമെൻറ്റേഷൻ ഉണ്ടായിരുന്നു. ലൈക്ക് പല ടൈപ്പ് ഓഫ് ജോണർ ബ്ലെൻഡ് ഉണ്ടായിരുന്നു. അശ്വിൻ്റെ ബീറ്റിലാണെങ്കിലും പയ്യൻ്റെ ഫ്ലോയിലാണെങ്കിലും ആൻഡ് ദ ഫീച്ചേഴ്സ് സ്റ്റിക്ക്, എഫി ആൻഡ് ഗബ്രി അവർ വന്ന ട്രാക്കുകൾ, അവർ ഫീച്ചർ ചെയ്ത ട്രാക്കുകൾ അവർ 3 പേര് സ്പാസ് ചെയ്തിട്ട് പോകും. നല്ല രീതിക്ക് ആ ട്രാക്ക് എന്താ പറയുന്നത് മെമ്മറബിൾ ആക്കിയിട്ടാണ് അവർ പോയത്. ആൻഡ് ആ ഗബ്രിയുടെ ട്രാക്കിലെ ബീറ്റ്സ് ഒക്കെ എനിക്ക് ലൈക്ക് ടോപ്പ് നോച്ച്. ഓക്കെ, അപ്പോൾ പാർട്ട് 2 ആയിട്ട് വരുന്നതാണ്. സ്റ്റേ ട്യൂൺ ഫോർ ദാറ്റ്. ആൻഡ് യെസ്, എല്ലാവരും ടേക്ക് കെയർ ആൻഡ് സീ യു ഓൺ ദ നെക്സ്റ്റ് പാർട്ട്.